ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഈവനിങ് സ്നാക്ക് ആയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതും നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നമുക്കൊരു നാടൻ ഡോണറ്റിൻ്റെ ആ ഒരു ഇതിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ശർക്കരയും തേങ്ങയും ഏത്തപ്പഴവും ഒക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ സൈസിലുള്ള ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒത്തിരി പഴുത്തതുമല്ല, എന്നാൽ തീരെ പഴുപ്പ് കുറഞ്ഞ ടൈപ്പും അല്ലാത്ത രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിനി അടുത്തത് ഇതൊന്ന് ആവിയിൽ നിന്ന് വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഏത്തപ്പഴം ഇതുപോലെ പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം റിമൂവ് ചെയ്ത് അതിൻ്റെ മേളിലുള്ള നാരും എല്ലാം മാറ്റിയതിന് ശേഷം അകത്തെ ആ ഒരു ചെറിയ ഒരു കായുണ്ട്, അതിൻ്റെ അരിയെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉടച്ചെടുക്കണം. നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ ആ ഒരു ഏത്തപ്പഴം ഉടച്ചെടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇത് എല്ലാം ഒന്ന് റെഡിയാക്കിയേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഞാനിതിലേക്ക് അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് തേങ്ങ ആണ്. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു ചെറിയ ബൗള് തേങ്ങ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, അതിൻ്റെ ഒരു ഫ്ലേവർ എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് 2 ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് അടുത്തത് എന്താണ് നമുക്കിനി ആഡ് ചെയ്യുന്നത് നോക്കാം. ഇനി അടുത്തത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മളിത് ഒന്ന് ടൈറ്റായിട്ട് കിട്ടാനായിട്ടുള്ളതാണ്. അത് ഞാനൊരു 3 സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മിക്സിയിൽ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. നമുക്കിത് ബ്രെഡ് പൊടി ചേർക്കുന്നില്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ഗോതമ്പ് പൊടിയോ മൈദായോ അങ്ങനെ അരിപ്പൊടിയോ ഒക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ബ്രെഡ് പൊടിയാണ്. നമുക്കപ്പം ഇത് ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ്. നമുക്കിത് കോൺഫ്ലവർ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് അരിപ്പൊടി ചേർത്താലും മതി. നമുക്ക് ഈ ഒരു സ്നാക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ടും കൂടെ കിട്ടാനായിട്ടാണ് നമുക്ക് ഈ കോൺഫ്ലവർ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം അടുത്തത് നമുക്ക് എന്താണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടിയാണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യുന്നത്. നമുക്കിതെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് നല്ല മയമായിട്ട് ഇത് കുഴച്ചെടുക്കണം. എന്നാലേ ഉള്ളൂ അതിൻ്റെ ആ ഒരു സോഫ്റ്റായിട്ട് നമുക്ക് ഈ സംഭവം കിട്ടത്തുള്ളൂ. ഈ സ്നാക്ക് നല്ല സോഫ്റ്റ് ആണെങ്കിൽ അതുപോലെ നമുക്ക് ഈ ഒരു ഡോ ഇതിൻ്റെ ഒന്ന് സോഫ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. നമ്മുടെ ഒരു മധുരത്തിൻ്റെ കണക്കിനനുസരിച്ച് നമുക്ക് ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു 4 ടീസ്പൂൺ ഷുഗർ ഞാൻ ഒരു 3 ഏലക്കായും കൂടെ ഇട്ട് മിക്സിയിലിട്ട് പൊടിച്ചതാണ്. ആ ഒരു ഇതാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എല്ലാം കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതെല്ലാം ഒന്നും കൂടെ നന്നായിട്ട് യോജിച്ചിട്ട് നല്ലതായിട്ട് ഇതൊന്ന് കുഴച്ച് നല്ല മയമാക്കിയതിന് ശേഷം അതിൽ നിന്ന് ചെറിയ ഓരോ ബോൾസ് എടുത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം ഇതുപോലെ നടുക്ക് ഒരു ചെറിയ ഹോളിട്ട് കൊടുക്കുക. നമുക്ക് ഉഴുന്നുവടയ്ക്കൊക്കെ ഇടുന്ന പോലെയും ഡോണറ്റിനൊക്കെ ഇടുന്ന പോലെ നമ്മുടെ ആ ഒരു സൗകര്യത്തിനനുസരിച്ച് കയ്യിൽ സ്വല്പം നെയ്യെല്ലാം തടവിയിട്ട് ഇതുപോലെ ഷേപ്പാക്കി എല്ലാം നമുക്ക് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതുപോലെ ഷേപ്പാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ആ പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് പുറമേ പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് ഉള്ളിൽ നന്നായിട്ട് വെന്ത് ഒരു ഇതില്ലാതെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഫ്ലെയിം കറക്റ്റ് ആ ഒരു രീതിയിൽ വെച്ച് വേണം ഇത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്കിത് കറക്റ്റ് ആ ഒരു ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. നമുക്ക് നമ്മുടെ ഒരു നാട്ടിലെ നമുക്ക് നാടൻ ഡോണറ്റ് എന്ന് പറയാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ശകലം ശർക്കരയെല്ലാം ഉരുക്കി അതിൻ്റെ മേളിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഞാൻ അങ്ങനെയും കുറച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഏത്തപ്പഴം കൊണ്ടുള്ള പലതരത്തിലുള്ള വെറൈറ്റി ഐറ്റംസ് ഞാൻ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത്തപ്പഴമൊക്കെ നമ്മളുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റം ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ഇതെല്ലാം ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ ആ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിവിടെ കൊടുത്തേക്കാം.
അപ്പോൾ ഏത്തപ്പഴം ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് ഇത്. നമുക്ക് നമ്മുടെ ഒരു നാട്ടിലെ നമുക്ക് നാടൻ ഡോണറ്റ് എന്ന് പറയാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ശകലം ശർക്കരയെല്ലാം ഉരുക്കി അതിൻ്റെ മുകളിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഞാൻ അങ്ങനെയും ഒരു കുറച്ച് ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം ഞാനൊരു ചെറിയ ബോൾ ശർക്കര ഞാനിതിൽ ഉരുക്കി എടുത്തിട്ടുണ്ട്. അതിലിതൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം കുറച്ച് നമുക്ക് തേങ്ങ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിലൊന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ എടുത്താൽ മതി. അങ്ങനെ എടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് കുട്ടികൾ ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു നാടൻ ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഏത്തപ്പഴം കൊണ്ടുള്ള നാടൻ ഡോണറ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.